ഇപ്പോൾ നമുക്ക് മലയോര മേഖലയിൽ നിന്നുള്ള വിവരങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, മലയോര മനസ്സിൽ ഇടം നേടിയിരിക്കുന്നു ഡീൻ കുര്യാക്കോസ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എങ്ങനെയാണ് അവസാന മണിക്കൂറിലെ പ്രതികരണങ്ങളും കണക്കുകളും വിലയിരുത്തുന്നത്? 133,727 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഡീൻ കുര്യാക്കോസ് മണ്ഡലം നിലനിർത്തിയിരിക്കുന്നത്. ഏതായാലും പാർട്ടി ചിഹ്നത്തിൽ പോലും മത്സരിച്ചിട്ടും ജോയ്സ് ജോർജിന് വിജയം കണ്ടെത്താനായില്ല. ഈ വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ തന്നെ വ്യക്തമായ ലീഡ് നിലനിർത്തിയിരുന്നു ഡീൻ കുര്യാക്കോസ്. 7 നിയോജക മണ്ഡലങ്ങളും ലീഡ് നേടി. അതോടെ തന്നെ എടുത്തു പറയേണ്ട കാര്യം, ജോയ്സ് ജോർജിന്റെ ബൂത്ത് നമ്പർ 79 നമ്പർ ബൂത്തിൽ തന്നെ ഡീൻ കുര്യാക്കോസിന് 44 വോട്ട് അധികം ലഭിച്ചു എന്ന് വേണം പറയാൻ. ഈ ഭരണവിരുദ്ധക്കെതിരെയുള്ള ജനവിധി എന്നായിരുന്നു ഈ ഡീൻ കുര്യാക്കോസിന്റെ പ്രതികരണം. ഏതായാലും കേരള കോൺഗ്രസ് ഒപ്പമുണ്ടായിട്ടും 2019 ജോയ്സ് ജോർജ് നേടിയതിനേക്കാൾ 40,000 വോട്ടിന്റെ കുറവ് ഇത്തവണ ഇടതുപക്ഷത്തിനുണ്ടായിട്ടുണ്ട്. അതേസമയം എന്തു നേരിടുമെങ്കിലും ഇത്തവണ വോട്ട് വീതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ BDS പ്രതിനിധി ബിജു കൃഷ്ണൻ നേടിയത് 78,648 വോട്ടാണ്. എന്നാൽ ഇത്തവണ സംഗീത വിശ്വനാഥൻ 90,000 അധികമായി വോട്ട് വർദ്ധിപ്പിച്ചു. ഇത് ഇടതുപക്ഷത്തിന് കനത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ഏതായാലും ഈ പോളിംഗ് ശതമാനം കുറഞ്ഞും ഒരു വിജയപ്രതീക്ഷ എൽഡിഎഫിന് ഉണ്ടായിരുന്നു. എന്നാലും അതെല്ലാം തന്നെ മാറി പറഞ്ഞ 100,000 താഴെയായിരിക്കും ഡീൻ കുര്യാക്കോസിന്റെ ഒരു വിജയം എന്ന കോൺഗ്രസ് പ്രതീക്ഷയെങ്കിലും 100,000 അധികം വോട്ട് നേടി കേരള കോൺഗ്രസ് കോൺഗ്രസ് വിജയക്കൊടി പാറിച്ചിരിക്കുകയാണ്. ഏതായാലും വലിയ ആഹ്ലാദ പ്രകടനത്തിന്റെ നേതാക്കളെല്ലാം തന്നെ പൈനാവിലടക്കം പ്രകടനം നടത്തി, ചെറുതോണിയിലടക്കം തന്നെ പ്രകടനം നടത്തി. ആളുകൾ വലിയ സ്വീകരണം തന്നെയാണ് ഡീൻ കുര്യാക്കോസിന് നൽകിയിരിക്കുന്നത്. ഏതായാലും LDFന്റെ വോട്ട് ചോർച്ച അല്ലെങ്കിൽ LDFന്റെ മണ്ഡലങ്ങളിലെ വോട്ട് ചോർച്ച കൃത്യമായി ഇനിയുള്ള ബൂത്ത് കമ്മിറ്റികൾ പരിശോധന നടത്തും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഇടുക്കി 2 തവണയും ഡീൻ കീഴടക്കിയ സന്തോഷത്തിലാണ് ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ. ശ്രുതി, വ്യക്തമാണ്. എന്തായാലും ചെറിയ രീതിയിലുള്ള വിജയപ്രതീക്ഷയൊക്കെ LDFന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. എങ്കിലും മലയാള മനസ്സിൽ ഇടം നേടിയിരിക്കുകയാണ് ഡീൻ കുര്യാക്കോസ്. ഇടുക്കിയിൽ കോൺഗ്രസ് വിജയിച്ചിരിക്കുന്നു. ഇടുക്കി ജനത കോൺഗ്രസിനെ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.